സഹകരണ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകൾ കേട്ടുകൊണ്ട് തന്നെയാണ് മലയാളികൾ അവരുടെ ഓരോ ദിനവും തുടങ്ങുന്നത്. തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നത് 395 സഹകരണ ബാങ്കുകളാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. തിരുവനന്തപുരത്ത് 45, കൊല്ലം 42, പത്തനംതിട്ട 9, ആലപ്പുഴ 11, കോട്ടയം 46, ഇടുക്കി 14, എറണാകുളം 33, തൃശൂർ 66, പാലക്കാട് 3, മലപ്പുറം 55, കോഴിക്കോട് 11, വയനാട് 18, കണ്ണൂർ 24, കാസർഗോഡ് 18 എന്നിങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയ ബാങ്കുകളുടെ എണ്ണം. തട്ടിപ്പ് നടത്തിയ ബാങ്കുകളിലെ നിക്ഷേപകരെയും ഇടപാടുകാരെയും എല്ലാം ഇത് ഗുരുതരമായി തന്നെ ബാധിക്കും. തൃശൂരിലും മലപ്പുറത്തുമാണ് ഏറ്റവും അധികം സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത്. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ തൃശൂർ പൂരത്തിന് പടക്കങ്ങൾ പൊട്ടുന്നത് പോലെയാണ് ഓരോ ദിവസവും പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ധനസഹായം ദുർവിനിയോഗം, പരിധി അധികരിച്ച് വായ്പ നൽകുക, മുക്കുവണ്ടം പണയം വെച്ച് വായ്പ നൽകുക, ഒരേ വസ്തു ഈടായി സ്വീകരിച്ച് പലർക്ക് പലതവണയായി ലോൺ നൽകുക, അനധികൃതമായി നിയമനം നടത്തുക തുടങ്ങിയ ക്രമക്കേടുകളാണ് ഉണ്ടായിരിക്കുന്നത്. സത്യത്തിൽ ആരാണ് കേരളത്തിലെ സഹകരണ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നത്? ആരാണ് തകർത്തത്? മുഖ്യമന്ത്രിയും അവരുടെ പാർട്ടിയും തന്നെയാണ്. കയറൂരി കക്കാലം കൊള്ളയടിക്കാനും സ്വന്തം നേതാക്കളെ വിട്ടപ്പോൾ ഓർത്ത് കാണില്ല ഈ കാര്യങ്ങളൊന്നും. പതിറ്റാണ്ടുകളായ കേരളത്തിലെ സാധാരണക്കാരുടെ വിയർപ്പിന്റെയും അവരുടെ അധ്വാനത്തിന്റെയും കണ്ണീരിന്റെയും ഒക്കെ മണമുണ്ട് സഹകരണ പ്രസ്ഥാനത്തിനും ബാങ്കുകൾക്കും. കടക്കെണിയിലായ കർഷകരെ ആത്മഹത്യ ചെയ്യിപ്പിച്ചും അവരെ ഇല്ലാതാക്കിയും കുടിശ്ശിക പിരിച്ചു വളർന്ന രക്തത്തിന്റെ രൂക്ഷഗന്ധവും പല ബാങ്കുകൾക്കും ഉണ്ട് താനും. എന്തായാലും കണ്ണീരിലും വിയർപ്പിലും ചോരയിലുമൊക്കെ പടുത്തുയർത്തിയ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇപ്പോൾ ഉരുൾപൊട്ടൽ പോലെ പൊട്ടി തകരുകയാണ്. നിക്ഷേപങ്ങളുമായി നേതാക്കളും അനുചരന്മാരും മുങ്ങി. നൂറുകണക്കിന് കോടികൾ KTDFC എന്ന സ്ഥാപനത്തിന് സഹകരണ ബാങ്കുകൾ കടം നൽകി. ഒടുവിൽ ആ പണവുമായി KTDFCയും മുങ്ങി. KSRTCക്ക് വായ്പ നൽകി. ഒടുവിൽ KSRTCയും ചതിച്ചു. എല്ലാവരും ചതിച്ചും ചൂഷണം ചെയ്തും കൊള്ളയടിച്ചും കേരളത്തിലെ ജനങ്ങൾ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണമാണ് ഇല്ലാതായിരിക്കുന്നത്. എന്തൊക്കെ തട്ടിപ്പുകളാണ് സഹകരണ മേഖലയിലെ 395 ബാങ്കുകളും ചെയ്തത് എന്നത് വിവരിക്കുന്ന നിയമസഭ രേഖയുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ക്രമപ്രകാരമല്ലാതെ വായ്പ നൽകൽ, വ്യാജ സ്ഥിര നിക്ഷേപ രസീത് ഉപയോഗിച്ച് വായ്പ ചമയ്ക്കുക, ക്ലാസിഫിക്കേഷന് അനുസൃതമല്ലാതെയുള്ള നിയമനം, സ്ഥിര നിക്ഷേപകങ്ങളിലെ പലിശ നൽകിയതിലുള്ള വ്യത്യാസം, MDSന് ഈടില്ലാതെ തുക നൽകൽ, സ്വർണ വായ്പയിന്മേലുള്ള ക്രമക്കേടുകൾ, നീതി മെഡിക്കൽ സ്റ്റോറിലെ സ്റ്റോക്ക് വ്യത്യാസം, സ്ഥാവര ജംഗമ വസ്തുക്കൾ ക്രമവിരുദ്ധമായി ലേലം ചെയ്തത്, സംഘത്തിന് നഷ്ടം വരുത്തുക, MMPS എന്നിവയിലുള്ള പണാപഹരണം എന്നിവ സ്ഥിരമായി കാണുന്ന ക്രമക്കേടുകളാണ്. കൂടാതെ ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള വസ്തുവിന്റെ ഈടിന്മേൽ വായ്പ നൽകുക, അനുമതിയില്ലാതെ പൊതുഫണ്ട് വിനിയോഗിക്കുക, സർക്കാർ ധനസഹായം ദുർവിനിയോഗം ചെയ്യുക, പരിധി അധികരിച്ച് വായ്പ നൽകുക, സർക്കുലറുകൾക്ക് വിരുദ്ധമായി ബന്ധപ്പെട്ട വായ്പയിൽ അനധികൃതമായി ഇളവ് അനുവദിച്ചു നൽകുക എന്നീ ക്രമക്കേടുകളും കണ്ടുവരുന്നുണ്ട്. ജനവും നിക്ഷേപകരും അറിഞ്ഞിരിക്കണം. കേരളത്തിലെ 395 സഹകരണ ബാങ്കുകളിൽ വായ്പാ തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. അനധികൃതമായ നിയമനം ഉണ്ടായിട്ടുണ്ട്. ഒരു ബാങ്കിൽ 3 നിയമനം ഉണ്ട് എങ്കിൽ മൊത്തം 100-ൽ സഹാക്കളെയോ ഭരിക്കുന്നവരുടെ ബന്ധുക്കളെയോ അവർക്ക് വേണ്ടപ്പെട്ടവരെയോ സഹകരണ ബാങ്കിൽ നിയമിച്ചിരിക്കുന്നു. 395 ബാങ്കുകളിൽ സ്വർണ വായ്പയിന്മേലുള്ള ക്രമക്കേടുകൾ ഉണ്ടായിരിക്കുന്നു. സർക്കാർ സബ്സിഡികൾ ദുരുപയോഗം ചെയ്തിരിക്കുന്നു. ഒരേ ഈടിൽ പല ലോണുകൾ നൽകിയിരിക്കുന്നു. മുക്കുവണ്ടം പണയം വെച്ചു വരെ വായ്പ നൽകിയിരിക്കുന്നു. ഇതെല്ലാം ചെയ്തവരാണോ പറയുന്നത് കേരളത്തിലെ സഹകരണ മേഖല തകർക്കാനാണ് ED അന്വേഷണവും അറസ്റ്റുമെന്ന്. ജനവും നിക്ഷേപകരും ജാഗ്രത പാലിക്കണം. സഹകരണ ബാങ്കുകളിലെ ഇടപാടുകൾക്ക് വൻ മുന്നറിയിപ്പും കൂടിയാണ് ഈ വിവരങ്ങൾ നൽകുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണിത്. തട്ടിപ്പ് നടന്നിരിക്കുന്ന കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ലിസ്റ്റ് അടുത്ത വീഡിയോയിലൂടെ പുറത്തുവിടുന്നതാണ്.